6 പേര് ആണ് കൂടുതലായി. ഞങ്ങൾ 6 പേരാണ് കുറച്ചും കൂടി ക്ലോസ് യൂണിയനില്. അതിലിപ്പോ 2 ആള് ഇവിടെ ഇല്ല. ഒരാള് കാനഡയിലാണ്, ഒരാള് പ്രഗ്നന്റ് ആണ്. അപ്പൊ ആൾക്ക് ട്രാവൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ആളിന്ന് വന്നില്ല. നാളെ കല്യാണത്തിന് ഉണ്ടാവില്ല. അതുപോലെ കാനഡയിലുള്ള ആൾക്കും വരാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു വിഷമം ബ്ലസ്സിക്ക് ഉണ്ട്. കാരണം ബ്ലസ്സിയുടെ സെയിം ക്ലാസ്സിൽ തന്നെയായിരുന്നു, സരിജാന്ന പേര്. അപ്പൊ അവൾക്ക് വരാൻ പറ്റിയിട്ടില്ല ഇവിടെ. അപ്പൊ അതിന്റെ ഒരു വിഷമം അവൾക്കുണ്ട്, ബ്ലസ്സിക്കും ഉണ്ട്. രണ്ടുപേരും കുറച്ച് അറ്റാച്ച്മെന്റ് കൂടിയ ആൾക്കാരാണ്. ഞങ്ങളെക്കാളൊക്കെ അറ്റാച്ച്മെന്റ് ഗ്യാങ് ഇവരാണ്. അപ്പൊ ഞങ്ങള് ഒരുപാട് തവണ സരിക്കായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവള് പെട്ടെന്ന് ഒരു എന്തോ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി വേറൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. അപ്പൊ അതുകൊണ്ട് ബ്ലസ്സിയായിട്ട് സംസാരിക്കാൻ പറ്റിയില്ല, ബ്ലസ്സിയോട് ഒന്നും വിഷ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള വിഷമം അവൾക്ക് നല്ലോണം ഉണ്ട്. അപ്പൊ കല്യാണത്തിന് വരാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് അതൊരു വിഷമമാണ്. കാരണം ടിക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ട് പറഞ്ഞിരുന്നു. അപ്പൊ ബ്ലസ്സിക്ക് വേണ്ടിയിട്ട് ഇന്നലെ ബ്ലസ്സിനെ വിളിച്ച് കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ബ്ലസ്സിക്ക് വേണ്ടിയിട്ട് അവളൊരു വോയിസ് അയച്ചിട്ടുണ്ട്. അപ്പൊ അത് നമുക്കൊന്ന് കേൾക്കാം. വിശ്വസാണ്, നമുക്ക് എല്ലാവരും കേൾക്കാം. ഡാഡോ, എന്താ ഈ കല്യാണ ഒരുക്കങ്ങളെല്ലാം? എന്നെ വിളിക്കണം എനിക്കുണ്ടായിരുന്നു, പക്ഷെ സാങ്കേതിക കാരണങ്ങളാൽ വിളിക്കാൻ പറ്റില്ല. അപ്പൊ നീ എന്റെ ഈ വോയിസിൽ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. ഡാൻസ് ഒക്കെ കളിച്ചാ അപ്പോ വിഷയൊക്കെ അവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. നീ എന്തായാലും എല്ലാവരോടും നല്ല ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിക്കുക. പിന്നെന്താ, ഞാൻ വരുന്നുണ്ട് എന്തെങ്കിലും രണ്ടാളെയും കാണാനായിട്ട്. പള്ളിയിലച്ചനോട് അന്വേഷണം പറയണം. എനിക്കത് പറയേണ്ടതൊന്നും അറിയില്ല. പിന്നെ ഇവരെന്നോട് പറഞ്ഞൊരു വോയിസ് അയക്കണമെന്ന്, അതുകൊണ്ടാണ് ഞാൻ വോയിസ് അയച്ചത്. എന്തായാലും എല്ലാ കാര്യങ്ങളും നല്ല ഉഷാറായിട്ട് നല്ല ഹാപ്പി ആയിട്ട് നടക്കട്ടെ. ഞാൻ എപ്പോഴെങ്കിലും പറ്റുമ്പോൾ വരുന്നുണ്ട് രണ്ടാളെയും കാണാനായിട്ട്. അപ്പൊ പള്ളിയിലച്ചനും എന്റെ ടീച്ചറമ്മയ്ക്കും ഒരു ഹാപ്പി മാരീഡ് ലൈഫ്. അപ്പോ സുഡൂടെ തുമ്പിലെന്നും തൂങ്ങി കുഞ്ഞു മോഹങ്ങൾ കാണും പെണ്ണാടി. കുറുമ്പുകൾ കുറുതലോടലാൽ കൂത്തുനിന്ന കാലം ഈ കുഞ്ഞു കണ്ണിലെ പുഞ്ചിരി കണ്ടു ഞാൻ.